A proton and alpha particle are accelerated from the rest to the same energy. The de Broglie wavelength lambda p and lambda alpha are in the ratio. Okay, proton ഉണ്ട്. Suppose this is a proton p and alpha particle. പ്രോട്ടോണും ആൽഫ പാർട്ടിക്കിളും ആക്സിലേറ്റഡ് ഫ്രം റെസ്റ്റ് ടു സെയിം എനർജി. സോ ഇവരെന്ത് ചെയ്തു, റെസ്റ്റിൽ നിന്ന് സെയിം എനർജിയിലേക്ക് ആക്സിലേറ്റ് ചെയ്തു. അപ്പോൾ എനർജി എന്താ, ഇവിടുത്തെ എനർജി ഇ ആണെങ്കിൽ ഇതിൻ്റെ എനർജി എന്താണ്, ഇ ആണ്. അങ്ങനെയാണെങ്കിൽ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് ലാംഡ പി ആൻഡ് ലാംഡ ഇൻ ദ റേഷ്യോ നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ, ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് ഓഫ് ആൽഫ പാർട്ടിക്കിൾ ഡിവൈഡ് ബൈ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് ഓഫ് പ്രോട്ടോൺ ഡിവൈഡ് ബൈ വേവ് ലെങ്ത് ഓഫ് ആൽഫ. നമുക്കറിയാം ഇക്വേഷൻ എന്താ, ലാംഡ ഈസ് ഈക്വൽ ടു എച്ച് ബൈ പി, ലാംഡ ഈസ് ഈക്വൽ ടു എച്ച് ബൈ പി അല്ലെങ്കിൽ എച്ച് ഡിവൈഡ് ബൈ മൊമെൻറ്റത്തിൻ്റെ ഇക്വേഷൻ എന്താണ്, സ്ക്വയർ റൂട്ട് ഓഫ് 2 ഇൻറ്റു മാസ് ഓഫ് ദ പാർട്ടിക്കിൾ ഇൻറ്റു ഇ, സ്ക്വയർ റൂട്ട് ഓഫ് 2m(e). ഓക്കെ, അപ്പോൾ ലാംഡ പി എന്താണ്, ലാംഡ പി എന്ന് പറയുന്നത് എച്ച് ഡിവൈഡ് ബൈ സ്ക്വയർ റൂട്ട് ഓഫ് 2 ഇൻറ്റു മാസ് ഓഫ് പ്രോട്ടോൺ ഡിവൈഡ് ബൈ ഇ. ലാംഡ ഓഫ് ആൽഫ എന്താണ്, ആൽഫ പാർട്ടിക്കിൾ എച്ച് ഡിവൈഡ് ബൈ സ്ക്വയർ റൂട്ട് ഓഫ് 2 ഇൻറ്റു മാസ് ഓഫ് ആൽഫ പാർട്ടിക്കിൾ ഇൻറ്റു ഇ. ഓക്കെ, ഇനി ലാംഡ പി ബൈ ലാംഡ ആൽഫ ഈക്വൽ ടു എച്ച് ഡിവൈഡ് ബൈ സ്ക്വയർ റൂട്ട് ഓഫ് 2m ഇൻറ്റു മാസ് ഓഫ് എം പി ഡിവൈഡ് ഇൻറ്റു ഇ ഡിവൈഡ് ബൈ എച്ച് ബൈ ആൽഫ പാർട്ടിക്കിളിൻ്റെ ലാംഡ വേവ് ലെങ്ത് സ്ക്വയർ റൂട്ട് ഓഫ് 2m ആൽഫ ഇൻറ്റു ഇ. ഇതിലെന്താണ്, എച്ച് കോമൺ ക്യാൻസൽ ചെയ്തു, ഇ ക്യാൻസൽ ചെയ്തു, 2 ക്യാൻസൽ ചെയ്തു, ദെൻ ദിസ് വിൽ ബി ഈക്വൽ ടു വിച്ച് ഗിവ്സ് ലാംഡ പി ബൈ ലാംഡ ആൽഫ ഈസ് ഈക്വൽ ടു സ്ക്വയർ റൂട്ട് ഓഫ് മാസ് ഓഫ് ദ ആൽഫ പാർട്ടിക്കിൾ ഡിവൈഡ് ബൈ മാസ് ഓഫ് ദ പ്രോട്ടോൺ. ഇനി മാസ് ഓഫ് ദ ആൽഫ പാർട്ടിക്കിൾ തന്നിട്ടുണ്ടോ, ഇല്ല, നമുക്കറിയണം. അതായത് മാസ് ഓഫ് ദ പ്രോട്ടോണിൻ്റെ മാസ് 1 ആണ്, ആൽഫ പാർട്ടിക്കിളിൻ്റെ മാസ് എന്താണ്, 4 ആണ്. ആൽഫ പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ആൽഫ പാർട്ടിക്കിൾ ഹീലിയാണ്, 2He4 ആണ്. ഈ പ്രോട്ടോൺ എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ ആറ്റമാണ്. ഓക്കെ, ഇതിൻ്റെ മാസ് 1 ആണ്, ഇതിൻ്റെ മാസ് 4 ആണ്. അപ്പോൾ നമുക്കറിയാം മാസ് ഓഫ് ദ ആൽഫ പാർട്ടിക്കിൾ ഡിവൈഡ് ബൈ മാസ് ഓഫ് ദ പ്രോട്ടോൺ ഈസ് ഈക്വൽ ടു 4/1. ഇത് ഓർമ്മിക്കുക, മാസ് ഓഫ് ദ ആൽഫ പാർട്ടിക്കിൾ ഡിവൈഡ് ബൈ മാസ് ഓഫ് ദ പ്രോട്ടോൺ എന്ന് പറഞ്ഞാൽ ഇത് റേഷ്യോ 4:1. സോ എന്താണ്, ആൽഫ പാർട്ടിക്കിൾ ലാംഡ പി ഡിവൈഡ് ബൈ ലാംഡ ആൽഫ ഈസ് ഈക്വൽ ടു സ്ക്വയർ റൂട്ട് ഓഫ് 4/1. സ്ക്വയർ റൂട്ട് ഓഫ് 4/1 എന്താണ്, 2/1. സോ ഇത് റേഷ്യോ 2:1 ആണ് റേഷ്യോ വരിക. 2:1 ഓപ്ഷൻ ഏതാ വരിക, 2:1 ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.